اللهم إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله العليم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشاء لم يكن ولا حول ولا قوة إلا بالله العلي العظيم. اللهم اهدنا الصراط المستقيم صراط الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وحسن أولئك رفيقا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يأكلون الربا لا يقومون إلا كما يقوم الذي يتخبطه الشيطان من المس. ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون. يمحق الله الربا ويربي الصدقات والله لا يحب كل كفار أثيم. إن الذين آمنوا وعملوا الصالحات وأقاموا الصلاة وآتوا الزكاة لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. يا أيها الذين آمنوا اتقوا الله وذروا ما بقي من الربا إن كنتم مؤمنين. فإن لم تفعلوا فأذنوا بحرب من الله ورسوله وإن تبتم فلكم رؤوس أموالكم لا تظلمون ولا تظلمون. وإن كان ذو عسرة فنظرة إلى ميسرة وأن تصدقوا خير لكم إن كنتم تعلمون. فقال أيضا بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون. وإذا رأوا تجارة أو لهوا انفضوا إليها وتركوك قائما قل ما عند الله خير من اللهو ومن التجارة والله خير الرازقين. وقال نبينا وحبيبنا محمد رسول الله صلى الله عليه وسلم لا تزول قدم عبد يوم القيامة حتى يسأل عن عمره فيما أفناه وعن علمه فيما فعل فيه وعن ماله من أين اكتسبه وفيما أنفقه وعن جسمه فيما أبلاه. وقال أيضا من يأخذ مالا بحقه يبارك له فيه ومن يأخذ مالا بغير حقه فمثله مثل الذي يأكل ولا يشبع. يا جامع المال لأولاده اخشى عليهم شمس حصاده. يا جامع المال لأولاده يخشى عليهم صمت حساده ولا يبالي كيف كان الغنى يغتر بالله وإباده. اسمع مقالا سوف تحلى بتحلى به
إن أنت لم تعمل بأوداده يا جامع المال يرجو أن يدوم له كل ما استطعت وكل ما استطعت وقدم للموازين ولا تكن كالذي قد قال إذ حضرت ولا تكن كالذي قد قال إذ حضرت وفاته ثلث مالي لمساكيني توقير تري هي ستانے سے ملی عزت تري در پہ سر جھکانے سے ملی مال و زر و آبر و دین و ایمان کیا کیا دولت تیرے خزانے سے ملی بندوں پر کرم حضرت باری کا ہے مقدور کسے شکر گزاری کا ہے دی ہے جو خدا نے سرفرازی مجھ کو دی ہے جو خدا نے سرفرازی مجھ کو ثمرہ نہال خاک ساری ہے صلی اللہ علی محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم سماذرني رايم استاذ نزار فيسي إرفاني أمرغلي دنم سمبادنم بنيوغم من وشيئة قرش كيت غرهيچ پڑچ منسلاكي پرورتكوا اند لچشو ما يوڑا يتشارنا اند پريپت اوپماري اومماري سحوزرنگلي سحوزرنگ پربنج سرطاوايا الله سبحانه وتعالى അല്ലാഹു നൽകിയതെല്ലാം അല്ലാഹുവിന്റെ പൊരുത്തത്തിലും ഇഷ്ടത്തിലും ചെലവഴിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ഭൂമിയിലെ അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ഒരു കണ്ണിയായി ജഗനിയന്താവായ റബ്ബ് നമ്മെ തിരഞ്ഞെടുത്തു. അല്ലാഹുവിന്റെ പ്രപഞ്ചത്തിലെ ഒരു ഗോളമായ ഭൂമിയിൽ അധിവസിക്കുന്ന നാം അല്ലാഹുവിന്റെ ഈ ഭൂമിക്കും അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബയെ സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമിയിലാണ് അല്ലാഹുവിന്റെ ഭവനം. അല്ലാഹുവിന്റെ ഈ ഭൂമിയുടെ നിലനിൽപ്പിനും അല്ലാഹുവിന്റെ മറ്റു സൃഷ്ടികളുടെ ജീവിതത്തിന് പ്രയാസകരമാവുകയും ചെയ്യുന്ന രീതിയിൽ അല്ലാഹു നിഷിദ്ധമാക്കിയ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുകയും അങ്ങനെ അങ്ങനെ സുഭിക്ഷമായൊരു ജീവിതവും നയിക്കുകയും ചെയ്യുന്ന അല്ലാഹുവിന്റെ കോപത്തിന് സദാ റബ്ബിന്റെ കോപത്തിനിരയാവുകയും അല്ലാഹുവിന്റെ ലഅനത്ത് വർഷിക്കുകയും ചെയ്യുന്ന പരാജിതര ഘോരത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്താതിരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ഞാൻ ആമുഖമായി ദുആ ചെയ്യുകയും ചെയ്യും. വളരെ ഗഹനമായ ഹറാമുകൾ ധാരാളം വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമ്പാദനത്തിന് തനിക്ക് ഇഷ്ടപ്പെടുന്ന വഴികളൊക്കെയും വിനിയോഗിക്കുകയും പണമുണ്ടാക്കുകയും പണക്കാരനാവുകയും സുഖലോലുപനായി ജീവിക്കുകയും ചെയ്യുക എന്ന ഒരു ലക്ഷ്യവും ചിന്തയും മാത്രം ലോക ജനങ്ങളെ ഗ്രസിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം സമ്പാദനത്തിന്റെയും വിനിയോഗത്തിന്റെയും ദൈവനിർദ്ദേശങ്ങൾ അല്ലാഹുവിന്റെ കൽപ്പനകൾ പൂർണ്ണമായി ശിരസാവഹിക്കൽ നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയം കാര്യമായി ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ജീവിതം അതനുസരിച്ച് ചിട്ടപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തും. നമ്മുടെ സദസ്സിന്റെ തുടക്കത്തിൽ തന്നെ മാതൃകയെന്നോണം ഒരു സഹോദരി
തന്റെ കാതിലുള്ള അലീഖത്ത് നമ്മുടെ ഈ പള്ളിയുടെ ഈ വാദിന്റെ ഒക്കെ പരിപാടികളിലേക്കായി സംഭാവന ചെയ്തിട്ടുണ്ട്. അവരുടെ മരണപ്പെട്ടു പോയ പിതാവ്, മാതാവ്, ഭർത്താവ് മൂന്ന് പേരുടെ പേരിലും ഹദിയ ചെയ്തുകൊണ്ടാണ് അവർ ഈ സദസ്സിലേക്ക് നൽകിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം അവരുടെ അവരിൽ നിന്ന് വേർപിരിഞ്ഞു പോയ അവരുദ്ദേശിച്ച മൂന്നാളുകളുടെയും ഖബറിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹു ഈ സെക്കൻഡ് മുതൽ അവരുടെ ഖബർ ഈ ദാനധർമ്മം കാരണം പ്രകാശിപ്പിക്കുകയും സ്വർഗത്തിന്റെ കവാടം അല്ലാഹു തുറന്നു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ വിധിവിലക്കുകൾ നമുക്ക് പഠിപ്പിച്ചു തരാൻ കടന്നു വന്ന പ്രവാചകനാണ്. അല്ലാഹുവിന്റെ 124,000 വരുന്ന പ്രവാചകന്മാർക്ക് അന്ത്യം കുറിച്ച നബിയുമാണ്. അല്ലാഹുവിന്റെ പ്രവാചകന് പ്രബോധന ആവശ്യാർത്ഥം അല്ലാഹു അവതരിപ്പിച്ചു കൊടുത്ത ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ വിഷയത്തിൽ ഖുർആനിന്റെയും പ്രവാചക ദർശനങ്ങളുമാണ് അതടിസ്ഥാനമായാണ് നമ്മൾ ഇന്നത്തെ വിഷയം കൈകാര്യം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹുവിന്റെ ഈ പ്രപഞ്ചം വളരെ വിശാലമാണ്. ഇന്ന് വരെ ലോകത്തിന് പ്രപഞ്ചത്തിന്റെ വിസ്തൃതിയും വ്യാപ്തിയും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. പ്രപഞ്ചത്തിന്റെ വിശാലതയിലേക്ക് എത്തി നോക്കാൻ പോയിട്ട് വിശാലതയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും മനുഷ്യന് കഴിയാത്ത അത്രയും വലിയ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യൻ കണ്ടെത്തിയെങ്കിലും ശരി, ഇന്ന് വരെ പ്രപഞ്ചത്തിന്റെ വിസ്തൃതി അളന്ന് കണക്കാക്കാൻ അവന് കഴിഞ്ഞിട്ടില്ല. ഭൂമിയെപ്പോലെ ഒരുപാട് ഗോളങ്ങളും ഗ്രഹങ്ങളും ഉണ്ട്, അവിടെയൊക്കെ ജീവികൾ ഉണ്ടാകാം എന്ന നിഗമനത്തിലാണ് ശാസ്ത്രം ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഭൂമിയിലേക്ക് അല്ലാഹു തെരഞ്ഞെടുത്തത് മനുഷ്യരെയാണ്. ഭൂമി അല്ലാഹു സംവിധാനിച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്. മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ച റബ്ബ് അവന്റെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഭൂമിയിൽ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വലഖദ് മക്കന്നാകും ഫിൽ അർദ് വജഅൽനാ ലകും ഫീഹാ മആഇശ് ഖലീലം മാ തശ്കുറൂൻ വലഖദ് മക്കന്നാകും ഫിൽ അർദ്. മനുഷ്യരെ ഭൂമിയിൽ നിങ്ങളെ നാം താമസിപ്പിച്ചു, നിങ്ങൾക്കതിനാവശ്യമായ സംവിധാനങ്ങളൊക്കെ ഭൂമിയിൽ നമ്മൾ ചെയ്തു തന്നു. നിങ്ങളുടെ ജീവിതത്തിനാവശ്യമായ കാര്യങ്ങളൊക്കെയും തേടുവാനുള്ള അവസരവും സംരംഭവുമെല്ലാം ഭൂമിയിൽ നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തന്നു. പക്ഷേ നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നത് വളരെ വിരളം മാത്രമാണെന്ന്, അല്പം മാത്രമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഭൂമിയിലേക്ക് അല്ലാഹു മനുഷ്യനെ നിയോഗിച്ചു. എന്തിനാണ് മനുഷ്യനെ അല്ലാഹു നിയോഗിച്ചത്? മനുഷ്യനെയും ജിന്നുവർഗത്തെയും ഭൂമിയിലേക്ക് ഞാൻ സൃഷ്ടിച്ചത് എനിക്ക് ആരാധിക്കുവാനാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ആരാധനയാണ്, ആരാധിക്കുവാൻ വേണ്ടി കടന്നു വന്നതാം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. ജീവിതവും മരണവും അല്ലാഹു സൃഷ്ടിച്ചത് മനുഷ്യനെ പരീക്ഷിക്കുവാനാണ്. അപ്പൊ മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നത് അല്ലാഹുവിന്റെ പരീക്ഷണം നേരിടുവാനാണ്. അല്ലാഹുവിന്റെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ രണ്ടു വഴി അല്ലാഹു കാണിച്ചു കൊടുത്തു. ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ശാകിറ വ ഇമ്മാ കഫൂറ. ഒന്ന് നന്ദിയുടെ വഴിയാണ്, മറ്റൊന്ന് നന്ദി കേടിന്റെ വഴിയാണ്. ഒന്ന് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അല്ലാഹുവിനെ കണ്ടെത്തുന്ന വഴിയാണ്, മറ്റൊന്ന് ആ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനെ നന്ദി കേട് കാണിക്കുന്നതിന്റെ വഴിയാണ്.
ഇങ്ങനെ രണ്ട് വഴിയാണ് ലോകത്തുള്ളത്. അപ്പൊ മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നത് അവന്റെ ജീവിതം തന്നെ പരീക്ഷണമാണ്. ഭൂമിയിലേക്ക് വന്ന മനുഷ്യന് അവന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം അവന് കഴിക്കണം. ആ ഭക്ഷണത്തിന് ആവശ്യമായ മാർഗങ്ങൾ അവന് തേടണം. ആ മാർഗവും അല്ലാഹു ഭൂമിയിൽ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. പടച്ച റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, لنخرج به حبا ونباتا وجنات الفافا ان يوم الفصل كان ميقاتا. അള്ളാഹു സൂര്യനെ സൃഷ്ടിച്ചു, മേഘങ്ങളിൽ നിറപ്പ് മഴയിറക്കി, ഭൂമിയിൽ അള്ളാഹു തോട്ടങ്ങൾ മുളപ്പിച്ചു, അങ്ങനെ ഫലങ്ങളുണ്ടാക്കി, ധാന്യങ്ങൾ ഉണ്ടാക്കി, മനുഷ്യനെ ഭക്ഷിക്കാൻ ആവശ്യമായ സംവിധാനം ചെയ്തു. എല്ലാം അള്ളാഹു ഭൂമിയിൽ ചെയ്തു വച്ചിട്ടുണ്ട്. ഈ ഭക്ഷണം സമ്പാദിക്കുവാൻ ആവശ്യമായ, ജീവിതം നിലനിർത്തുവാൻ ആവശ്യമായ, അവനൊരു താമസത്തിനാവശ്യമായ വീട് നിർമ്മിക്കാൻ അവനെയും അവന്റെ കീഴിൽ അവനും അവന്റെ കീഴിലുള്ള ആളുകൾക്കും ഭക്ഷണം നൽകുവാൻ ആവശ്യമായ ഹലാലായ മാർഗങ്ങൾ തേടുവാൻ അല്ലാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഹലാലായ മാർഗങ്ങളിലൂടെ തന്റെ ജീവിതത്തിന് ആവശ്യമായ പണം സമ്പാദിക്കുവാനുള്ള അനുവാദം അല്ലാഹു നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ പഠിച്ചു നോക്കിയാൽ കാണാൻ കഴിയും, ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർ വബ്തഗു മിൻ ഫളില്ലാഹ്. വെള്ളിയാഴ്ച ജുമഅ നമസ്കാരത്തെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു പറയുന്നുണ്ട്, ജുമഅ നമസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറു ഫിൽ അർ, ഭൂമിയിലേക്ക് നിങ്ങൾ പരന്നോളൂ, ഭൂമിയിലേക്ക് നിങ്ങൾ കടന്നോളൂ, വബ്തഗു മിൻ ഫളില്ലാഹ്, എന്നിട്ട് റബ്ബിന്റെ ഔദാര്യം നിങ്ങൾ തേടുകയും ചെയ്തോളൂ. അതായത് ജീവിതത്തിനാവശ്യമായ മാർഗങ്ങൾ തേടുവാൻ അല്ലാഹു കൽപ്പിക്കുകയാണ്. അല്ലാഹു പറയുന്നു, ഞാൻ കൽപ്പിച്ച വഴിയിലൂടെ ജീവിതത്തിനാവശ്യമായ മാർഗങ്ങളൊക്കെ, ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ ആവശ്യമായ സമ്പത്ത് നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് അധ്വാനത്തിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി ഓർക്കണം, ലഅല്ലകും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾ വിജയിച്ചേക്കാം. അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് സമ്പാദനത്തിന്റെ വഴിയിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോഴും വദുക്കുറുല്ലാഹ കതീറ, രാജാതിരാജനായ അള്ളാഹുവിനെ നിങ്ങൾ മറന്നു പോകരുത്. അള്ളാഹു പഠിപ്പിച്ച വഴിയിലൂടെ മാത്രമേ നിങ്ങൾ സമ്പാദിക്കാവൂ എന്ന് സമ്പാദനത്തിനായി ഭൂമിയിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ വേണ്ടി കൽപ്പിച്ച അതേ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ലഅല്ലകും തുഫ്ലിഹൂൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സമ്പാദിച്ചാൽ വിജയിക്കാൻ കഴിയില്ല. വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മഹാനായ നബിയുല്ലാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്യന്തികമായി ഈ വിഷയത്തിന്റെ ധനം സമ്പാദനം വിനിയോഗം എന്നാണല്ലോ നമ്മുടെ വിഷയം. ഈ രണ്ട് വിഷയത്തിലേക്കും സൂചിപ്പിക്കുന്ന അടിസ്ഥാനപരമായ ഒരു ഹദീസിന്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഞാൻ. വളരെ ശ്രദ്ധിക്കണം. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരാൾ ധനം സമ്പാദിച്ചു, സമ്പാദിക്കാൻ അല്ലാഹു ഹലാലാക്കിയ മാർഗത്തിലൂടെ ഒരാൾ ധനം സമ്പാദിച്ചു, എന്നാൽ അയാൾക്കതിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു കൽപ്പിച്ച വഴിയിലൂടെ ഒരാൾ സമ്പാദനം നടത്തിയാൽ, ധനം സമ്പാദിച്ചാൽ അയാൾക്ക് അല്ലാഹു അതിൽ ബർക്കത്ത് ചെയ്യും. ഒരാൾ ധനം സമ്പാദിക്കാൻ അള്ളാഹു കൽപ്പിച്ച വഴികൾ മറികടന്നുകൊണ്ട് അള്ളാഹു നിഷിദ്ധമാക്കിയ വഴികളിലൂടെ ഒരാൾ ധനം സമ്പാദിച്ചാൽ, വളരെ ശ്രദ്ധിക്കണം, അവന്റെ ഉദാഹരണം ഭക്ഷണം എത്ര കഴിച്ചിട്ടും വയറ് നിറയാത്തവനെ പോലെയാണെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി
ഈ വിഷയത്തിന്റെ അടിസ്ഥാനപരമായ ഹദീസാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, മയ്യൗഖുദു മാലൻ ബിഹഖി, ഒരാൾ ധനം സമ്പാദിക്കേണ്ട വഴിയിൽ ധനം സമ്പാദിച്ചാൽ, അല്ലാഹു ഹലാലാക്കിയ വഴിയിലൂടെ ഒരാൾ ധനം സമ്പാദിച്ചാൽ, അല്ലാഹു അതിൽ അവനെ ബർക്കത്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അവൻ സമ്പാദിക്കുന്ന സമ്പാദ്യം കൊണ്ട് അവന്റെ ജീവിതം നല്ല നിലയിൽ കഴിഞ്ഞു പോകും. ഒരാൾ അല്ലാഹു കൽപ്പിച്ച വഴിയല്ലാതെ തെറ്റായ വഴികളിലൂടെ ധനം സമ്പാദിച്ചാൽ അവന്റെ ഉദാഹരണം ഭക്ഷണം കഴിക്കുന്ന ആളെ പോലെയാണ്, എത്ര കഴിച്ചിട്ടും അയാൾക്ക് വിശപ്പടങ്ങുന്നില്ല അയാളെ പോലെയാണ് ഹറാമായ വഴിയിലൂടെ ധനം സമ്പാദിക്കുന്നവന്റെ ഉദാഹരണമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് പരിചയത്തിലുമുണ്ട്, ചെറിയ സമ്പാദ്യമുള്ള ആളുകൾ ഒരു ചെറിയ ജോലി ചെറിയ ശമ്പളം വളരെ സന്തോഷകരമായ അവരുടെ ജീവിതം കഴിഞ്ഞു പോകുന്നു. എന്നാൽ മറുഭാഗത്തുണ്ട് കോടീശ്വരന്മാർ, ഹലാലും ഹറാമും ഇല്ലാതെ സമ്പാദിക്കുന്ന ആളുകളാണ്. അവരെന്നും തിടുക്കക്കാരാണ്, മരണം വരെ ജീവിതത്തിൽ അവർക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല. വളരെ ശ്രദ്ധിക്കണം എന്റെ സുഖിയമുള്ള സഹോദര, 21-ാം നൂറ്റാണ്ടിൽ സുഖിക്കണം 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 അതെങ്ങനെയാണെങ്കിലും എന്ന് മാത്രം ചിന്താഗതിയുള്ള മനുഷ്യന്റെ മുമ്പിലേക്കാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധമായ ആശയം റസൂലുള്ള നൽകുന്നത്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ പ്രവാചകനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല സമ്പാദനത്തിന്റെ ചില വഴികൾ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയമാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് ആ വിഷയത്തിലൂടെ പറഞ്ഞു കടന്നു പോകും. എന്നിട്ട് നമുക്ക് നമ്മൾ സമ്പാദിക്കുന്ന ധനം ഏത് വഴിക്കാണ് ചെലവഴിക്കേണ്ടതെന്നും നമ്മൾ പറയും. ഇൻഷാല്ലാ അതോടുകൂടെ നമ്മുടെ വിഷയം ഇന്ന് അവസാനിപ്പിക്കുകയും ചെയ്യും. നാളെ മറ്റൊരു വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല കേൾക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സമ്പാദനത്തിനുള്ള ഒരു വഴി പരിശുദ്ധ ഇസ്ലാം പറയുന്നത് സ്വയം അധ്വാനിച്ച് സ്വന്തം കരങ്ങൾ കൊണ്ട് അധ്വാനിക്കുക എന്നതാണ്. അല്ലാഹുവിനെ എതിരല്ലാത്ത, പടച്ചറപ്പ് പഠിപ്പിച്ചതിന് വിരുദ്ധമല്ലാത്ത, ഹറാമല്ലാത്ത ജോലികളിൽ ഹലാലായ ജോലികളിൽ സ്വന്തം കരങ്ങൾ കൊണ്ട് ജോലി ചെയ്ത് ജീവിക്കലാണ് ഏറ്റവും പുണ്യമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാ പറഞ്ഞു, തലബുൽ ഹലാൽ ജിഹാദ്, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കുവാനുള്ള ശ്രമം ജിഹാദുൻ, യുദ്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാലഘട്ടത്തിൽ ഞാനത് പറയുമ്പോൾ ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, ചതിയും വഞ്ചനയും നിറഞ്ഞിരിക്കുന്ന കാലഘട്ടം, എങ്ങനെയെങ്കിലും ആരാന്റെ കയ്യിലുള്ള സ്വത്ത് കൈക്കലാക്കണമെന്ന മാത്രം വിചാരമുള്ളവന്റെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ ഹദീസ് പ്രസക്തമാണ്. തലബുൽ ഹലാൽ ജിഹാദ്, ഹലാലായ വഴിയിൽ മാത്രം സമ്പാദിക്കണമെന്നൊരാൾ വിചാരിക്കുകയാണെങ്കിൽ ജിഹാദ്, അത് ജിഹാദ് പോലെ പ്രയാസമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹു അസ്സ വജല്ല, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല യുഹിബ്ബുൽ അബ്ദൽ മുഹ്തരിഫ്, ജോലി ചെയ്ത് ജീവിക്കുന്ന അടിമയോട് അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്വാനത്തിലൂടെ സമ്പാദിക്കലാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴി. അധ്വാനമില്ലാതെ മടിയന്മാരുടെ സമ്പാദനം അല്ലാഹുവിന് ഇഷ്ടമില്ല എന്നർത്ഥം. നിശിഷ്യാ യാചനയാണത്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യാചന. യാചന പരിശുദ്ധമായ ഇസ്ലാം കർക്കശമായി കർശനമായ രീതിയിൽ അല്ലാഹുവിന്റെ ദീനിൽ ഉത്സാഹപ്പെടുത്തുന്നുണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കേട്ടോളോ, മക്കളെ കെട്ടിക്കാൻ പണമില്ലെന്ന് പറഞ്ഞു പിരിവെടുത്ത് നടക്കുന്നവർ, എന്നാലോ അവരുടെ ജീവിതത്തിൽ ആവശ്യവും അതിനേക്കാളും അപ്പുറം സ്വത്തവർക്കുണ്ട്.
എന്നാലും ജനങ്ങളുടെ കയ്യിലുള്ളത് അത് സ്വന്തം കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തിൽ യാചിക്കുന്നയാളുകൾ. അങ്ങനെ യാചനയുടെ വ്യത്യസ്തമായ രൂപങ്ങളുണ്ടല്ലോ എന്ന് യാചിച്ച് യാചിച്ച് കോടീശ്വരന്മാരായവരുടെ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഇതിനു മുമ്പ് ഒരു യാചകനെ പിടികൂടി, ഒരു യാചകനെ പിടിച്ചല്ലോ, അയാൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ വന്ന് കടപ്പിലായപ്പോഴാണ് അയാളുടെ അരയിൽ അയാൾ കെട്ടിയിരിക്കുന്ന ബെൽറ്റിൽ നിന്ന് അഞ്ച് അദ്ദേഹത്തിന്റെ ബാങ്കിൽ ബുക്ക് എടുത്തത് ബുക്കിൽ അഞ്ചു ലക്ഷത്തിന്റെ ബാലൻസ് ഉണ്ടായിരുന്നു. എന്നിട്ടും അയാൾ വീണ്ടും യാചിക്കുകയാണ്. പലരും പറയാറുണ്ട് ഇസ്ലാം യാചനയെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നില്ല. കേട്ടോളോ, ആർക്കെങ്കിലും അങ്ങനെ തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടെങ്കിൽ യാചനയെ കർശനമായി നിരുത്സാഹപ്പെടുത്തുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാചിക്കുന്ന ആളുകൾ നാളെ മഹ്ശറയിൽ വരും. അന്യർക്ക് മുമ്പിൽ പോയി അല്ലാഹു തന്ന ആരോഗ്യം ഉപയോഗിച്ചുകൊണ്ട് അധ്വാനിക്കാതെ യാചിക്കുന്ന ആളുകളുണ്ടല്ലോ, അവൾ നാളെ മഹ്ശറയിൽ വരുന്ന സമയത്ത് യാചന കാരണം അവരുടെ മുഖത്ത് കറുത്ത പാടുകൾ ഉണ്ടായിട്ടുണ്ടാകുമെന്ന് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മഹ്ശറയിലേക്ക് വരുന്ന സമയം അവരെ പ്രത്യേകം തിരിച്ചറിയാൻ കഴിയുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം യാചന പരിശുദ്ധമായ ഇസ്ലാം അനുവദിച്ചത് തന്നെ അത് ചില പ്രത്യേകമായ ഘട്ടത്തിലാണ്. അതിലേക്ക് ഞാൻ വിശദമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ പ്രവാചകന്റെ അടുത്തതിൽ ഒരാൾ വരുന്നു, യാചിച്ചുകൊണ്ട് അയാൾ കടന്നു വന്നു. അയാൾ പ്രവാചകനോട് പറഞ്ഞു, യാ റസൂലുള്ളാ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എനിക്ക് ഭക്ഷണം കഴിക്കാനൊരു വഴിയുമില്ല പ്രവാചകരെ, അതുകൊണ്ട് വല്ലതും തരണേ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാന്റെ അടുത്ത് വന്നു. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ ശ്രദ്ധിച്ചു, നല്ല ആരോഗ്യവാനാണ്, ആരോഗ്യ ദൃഢഗാത്രനാണ്, അധ്വാനിക്കാനുള്ള ആരോഗ്യം അയാൾക്കുണ്ട്. ഹബീബായ നബി ഉടനെ തന്നെ ഇയാളോട് ചോദിച്ചു, നല്ല സഹോദര, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞ, പ്രവാചകരെ, എന്റെ വീട്ടിൽ പുതക്കാനുള്ള ഒരു പുതപ്പും വെള്ളം കുടിക്കുന്നൊരു കോപ്പയുമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കാട്ട് മാത്രമുള്ള സൂറുള്ള പറഞ്ഞു ആ സഹോദരനോട്, സഹോദര, നിങ്ങൾ വീട്ടിൽ പോയിട്ടത് കൊണ്ടുവരണം. അയാൾ വീട്ടിലേക്ക് പോയി. ആ പുതപ്പും പാത്രവുമായ കോപ്പയുമായ അയാൾ റസൂലുള്ളാന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നു. മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ സഹോദരൻ കൊണ്ടുവന്ന വെള്ളത്തിന്റെ കോപ്പയും പുതപ്പും ലേലം ചെയ്തു റസൂലുള്ളാ. റസൂലുള്ള ചോദിച്ചു, സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണിത്? ഒരു ദിർഹമെടുക്കാനുള്ളത് എന്ന് ചോദിച്ചോ. ലേലത്തിനെ എതിർക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അല്ലാഹുവിന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചോ, ആരാണിത് ഒരു ദിർഹമെടുക്കാൻ തയ്യാറുള്ളത്? പല സഹാബികളും തയ്യാറായി. അപ്പൊ റസൂലുള്ള ചോദിച്ചു, ആരാണിത് രണ്ട് ദിർഹമെടുക്കാൻ തയ്യാറുള്ളത്? ഒരു ദിർഹമെടുക്കാൻ പലരും തയ്യാറായപ്പോ റസൂലുള്ള ചോദിച്ചു, ആരാണിത് രണ്ട് ദിർഹമെടുക്കാൻ തയ്യാറുള്ളത്? സഹാബാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളതിന് തയ്യാറായി. ആ സഹാബി രണ്ട് ദിർഹം റസൂലുള്ളാഹിക്ക് നൽകി. സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിക്ക് ഒരു കോടാലി വാങ്ങിച്ചു കൊടുത്തു. ആ രണ്ട് ദിർഹം കൊണ്ട് ഒരു കോടാലി വാങ്ങിച്ചു കൊടുത്തിട്ട് അയാളോട് പറഞ്ഞു, നീ കാട്ടിൽ പോയി മരം മുറിക്കുക. മരം മുറിച്ച് അധ്വാനിച്ചിട്ട് ആ വരക് വിറ്റങ്ങാടിയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി. ആ കാശ് കൊണ്ട് നീ ജീവിക്കുക എന്ന് റസൂലുള്ള സ്വഹാബിയെ ഉപദേശിക്കുകയാണ്. ആ സഹോദരന്റെ റസൂലുള്ളാന്റെ കൽപ്പന പ്രകാരം കാട്ടിലേക്ക് പോകുന്നു. അയാൾ വരക് വെട്ടി അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തി. വിൽപ്പന തുടങ്ങി. ദിവസങ്ങൾക്കകം അയാളുടെ ദാരിദ്ര്യം തീർന്നു. മാത്രമല്ല, ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സകാത്തിന് ആഹ്വാനം ചെയ്ത സമയത്ത് ഈ സഹോദരൻ അതാ റസൂലുള്ളാഹിന്റെ സന്നിധിയിലേക്ക് സകാത്തുമായി കടന്നു വരികയാണ്. അപ്പൊ ഇസ്ലാം യാചനയെ പ്രോത്സാഹിപ്പിച്ച മതമല്ല. പക്ഷേ ചില പ്രധാനമായ ഘട്ടങ്ങളിൽ അങ്ങനെ
നമ്മൾ മറ്റു പലരെയും സഹായിക്കേണ്ടി വരും. അത് നമ്മൾ ചെയ്യുന്ന സഹായമാണ്. ഒരാൾക്ക് ചോദിക്കാം, എപ്പോഴാണ് ചോദിക്കാനുള്ള അവസരം? അയാൾക്കല്ലാതെ വേറൊരു ഗതിയും അയാളുടെ മുമ്പിലില്ലാതെയായി. അധ്വാനിച്ചിട്ട് അയാളുടെ ആവശ്യം നിറവേറുകയില്ല. അങ്ങനെയുള്ള ഒരു ഘട്ടമാണ് അയാൾക്കുള്ളത്. ചോദിച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് ജീവഹാനി സംഭവിക്കും, അല്ലെങ്കിൽ അയാൾ വളരെ വിഷമകരമായ അവസ്ഥയിൽ അകപ്പെട്ടു പോകും. ആ ഘട്ടത്തിൽ ഒരാൾക്ക് ചോദിക്കാവുന്നതാണ്. അങ്ങനെ അത്യാവശ്യങ്ങളിലല്ലാതെ യാചിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീരെ യാചിക്കരുത് എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യന് ആവശ്യമുണ്ട്, ഒന്നിനും കഴിയുന്നില്ല, അയാൾക്ക് ആരോഗ്യമില്ല, യാചിക്കാനിട്ട് പാടുമില്ല എങ്കിൽ പട്ടിണി കിടന്ന് മരണപ്പെടേണ്ടി വരില്ലേ? അതാണ് പരിശുദ്ധ ഇസ്ലാം. അത് രണ്ടിന്റെയും ഇടയിലുള്ള ഒരു മാർഗം അല്ലാഹുവിന്റെ ദീന് സ്വീകരിച്ചത്. ഏതായാലും ആരോഗ്യമുള്ളവൻ ജോലി ചെയ്ത് അധ്വാനിച്ചിട്ടവൻ ജീവിക്കലാണ്, ഉപജീവന മാർഗം കണ്ടെത്തലാണ്, അത് ജിഹാദാണെന്ന് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിച്ചോളൂ, ആരോഗ്യമുള്ള ആരും വെറുതെ ഇരിക്കരുത്. ആരോഗ്യമുള്ള ആരും മറ്റുള്ളവരോട് യാചിച്ചുകൊണ്ട് ജീവിക്കരുത്. നിങ്ങളുടെ മുഖത്തത് കറുത്ത പാടായി മാറുമെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ റസൂലുള്ളാഹിന്റെ മുമ്പിലൂടെ ഒരാളെ കടന്നുപോയി. കടന്നുപോയപ്പോ നല്ലൊരു യുവാവ്, ആരോഗ്യ ദടഗാത്രനായ യുവാവാണ്, ശ്രദ്ധിക്കണേ. യുവാവെന്ന് കടന്നു പോയപ്പോ അടുത്തുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, റസൂലിനോട്, ഹബീബായ നബിയെ, അയാൾ നല്ല സാഹിദാണ്, പരിത്യാഗിയാണ്, നല്ല സൂക്ഷ്മതയോടെ ജീവിക്കുകയും ചെയ്യുന്നയാളാണ് എന്ന് റസൂലിനോട് പറഞ്ഞപ്പോ റസൂല പറഞ്ഞു, അയാൾ ഒരു ജോലി ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ, റസൂലുള്ള കൂട്ടിച്ചേർത്തു, ശ്രദ്ധിക്കണം നിങ്ങൾ, ഇയാൾ നല്ല സുഹൃത്തുള്ളയാളാണ്, പരിത്യാഗിയായ ആളാണ്, ദുന്യാവിനോട് മോഹമില്ലാത്ത ആളാണ്, നല്ല സൂക്ഷ്മാലുവായി ജീവിക്കുന്നയാളാണ് നബിയെ എന്ന് റസൂലുള്ളാനോട് പറഞ്ഞപ്പോ റസൂലുള്ള കൂട്ടിച്ചേർത്തത്, അയാൾ ഒരു ജോലി ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിലെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പലരും ആരോഗ്യമുണ്ടായിട്ട് ഇതാ ആധുനിക ലോകത്തിന്റെ ഒരു മുഖം പിച്ചു ചീന്താൻ ആഗ്രഹിക്കുകയാണ്. മതങ്ങളെ സമ്പാദനത്തിനുള്ള വഴിയായി ഉപയോഗിച്ചുകൊണ്ട് പള്ളിയുടെ മൂലകളിൽ, ദേശവിധാനങ്ങളിൽ മാത്രം ആത്മീയതയില്ലാതെ വേഷവിധാനങ്ങൾ മാത്രം ചുറ്റി വളഞ്ഞുകൊണ്ട് വന്ന് പള്ളിയുടെ മൂലക്കൽ മൂലയിലിരുന്നുകൊണ്ട് അത് സമ്പാദനത്തിനുള്ള വഴിയാക്കി മാറ്റുന്നവരുടെ കാലഘട്ടം, ആത്മീയതയെ അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കപ്പെടുന്ന കാലഘട്ടം, വീടിന്റെ മൂലകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ച് ആളുകളിൽ നിന്ന് ജലം സമ്പാദിക്കുവാൻ ആത്മീയതയുടെ വഴിയാണെന്ന് പറഞ്ഞ ആളുകളെ വഴിപിടിപ്പിക്കുന്നവരുടെ കാലഘട്ടം, സത്യത്തിന്റെ വഴിയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ആളുകളെ വഞ്ചിക്കുന്ന കാലഘട്ടത്തിൽ ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിനെതിരെയുള്ള ആത്മീയതയെ തന്റെ സമ്പാദനത്തിന്റെ മാത്രം വഴിയാക്കി മാറ്റുന്നവർക്കെതിരെയുള്ള ശക്തമായ താക്കീദാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞത്. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ് കേൾക്കൂര ഹദീസ്. ഹാലാ മഹാനവർകൾ പറയുന്നു, ഹലോ യാ റസൂലല്ലാഹ്, സ്വഹാബത്ത് അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, നബിയെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ് നബിയെ? ശ്രദ്ധിക്കണമെന്ന സഹോദരങ്ങൾ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് ഏതാണെന്ന് നബി എന്നെ ചോദിച്ചു. ഖാല ഹബീബായ റസൂൽ എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, കസ്ബുൽ ഹലാൽ, ഹലാല് സമ്പാദിക്കലാണെന്ന് മുഹമ്മദ് മുസ്തഫ. ജീവിതത്തിന്റെ മാർഗം ഹലാലായ രീതിയിൽ സമ്പാദിക്കലാണ്. നീ മരണപ്പെടാൻ എപ്പോഴും നിന്റെ ദിക്ര കൊണ്ട് നാവ് ചൊല്ലി നടക്കുന്ന അവസ്ഥയിൽ നിന്റെ ദിക്ര കൊണ്ട് നിന്റെ നാവ് പച്ചിച്ചിരിക്കെ നിന്റെ നാവ് ഒരുപാട് ദിക്രകൾ ചൊല്ലി സമ്പന്നമായ അവസ്ഥയിൽ നീ മരണപ്പെടലാണെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പരിശുദ്ധ ഇസ്ലാം
അധ്വാനി അധ്വാനത്തെ വിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അധ്വാനമാണല്ലോ ധനം സമ്പാദിക്കുവാനുള്ള വഴി. ശ്രദ്ധിച്ചോളോ, ആ ധനസമ്പാദനത്തിനുള്ള വഴിയിലെ ഒരു മാർഗമാണ് കച്ചവടം. ശ്രദ്ധിക്കണം, ഞാൻ വളരെ പെട്ടെന്ന് പോയിന്റുകൾ മാത്രം പറഞ്ഞു പോകും, ചരിത്രമൊന്നും പറയാൻ സമയമുണ്ടാവും തോന്നുന്നില്ല, അത്ര വിശാലമാണ് ഈ വിഷയം. അതിൽപ്പെട്ട ഒന്നാണ് കച്ചവടം. മഹാനായ നബിയുടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തിസ്അതു അൻശാരി റിസ്ഖ് ഫി തിജാറ, ഭക്ഷണത്തിന്റെ പത്തിൽ ഒൻപത് ഭാഗവും കച്ചവടത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യ ജീവിതത്തിന്റെ പത്തിൽ 9% കച്ചവടം മുഖേനയാണ് നിലനിൽക്കുന്നത്. ശരിയല്ലേ എന്റെ സഹോദര? ഈ ഇരിക്കുന്ന കൊച്ചുകൂട്ടത്തിൽ തന്നെ 90% ആളുകളും കച്ചവടക്കാരാകും. കച്ചവടക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും കച്ചവടം ചെയ്യുന്നവർ എന്ന അർത്ഥം തന്നെയല്ല. കച്ചവടമാണ് ജീവിതത്തിന്റെ ഉപജീവന മാർഗത്തിന്റെ പ്രധാന വഴി. 10-ൽ 9 ആ വഴിയാണ്. 1, കച്ചവടത്തിന്റെ ആളുകളായ അതിന്റെ ഓണർമാർ. 2, അതിലെ തൊഴിലാളികൾ, അതിൽ ജീവനം നടത്തുന്നവർ, കമ്പനി വർക്കേഴ്സ്. ഈ സദസ് മാത്രം എടുത്തു നോക്കൂ നിങ്ങൾ, 90% ആളുകളും ബിസിനസ്സുമായി ബന്ധപ്പെടുന്ന ആളുകളാകും. റസൂലുള്ള പറഞ്ഞു, 10-ൽ 9 കച്ചവടമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. കച്ചവടം നല്ല വഴിയാണ് റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നാ അബാകും ഇബ്രാഹീം കാന വസ്സാസാ, നിങ്ങളുടെ പിതാവായ ഇബ്രാഹീം അലൈഹിസ്സലാം വസ്ത്ര കച്ചവടക്കാരനായിരുന്നുവെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി സ്വഹാബാക്കളും താബീഈകളും ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്രാഹീം അലൈഹിസ്സലാം ടെക്സ്റ്റൈൽസ് കച്ചവടക്കാരനായിരുന്നു എന്നർത്ഥം. കച്ചവട ബസ്സാസ വസ്ത്ര കച്ചവടക്കാരനായിരുന്നു ഹസ്രത്ത് ഇബ്രാഹീം. ഹസ്രത്ത് ഇബ്രാഹീം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതാവ് ആസറോ, പിതാവായിരുന്ന ആസറോ ആസർ ബിംബങ്ങളെ ഉണ്ടാക്കിയിട്ട് നാടിൽ പോയി വിൽപ്പന നടത്തുന്നയാളായിരുന്നു. അവരുടെ സമൂഹം ആരാധിച്ചിരുന്ന ദൈവങ്ങളായിരുന്ന ബിംബങ്ങളെ കൊത്തി ഉണ്ടാക്കിയിട്ട് നാടിയിൽ പോയി വിൽപ്പന നടത്തുന്നവരായിരുന്നു. ഒരുപാട് വിഷയം സൂചിപ്പിക്കാണെന്ന് പറഞ്ഞു, ഓരോന്ന് പറയുമ്പോൾ ഞാൻ അത് സംബന്ധമായി ഓരോ കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ വിഷയം തീരുകയില്ല. അല്ലാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരുത്സാഹപ്പെടുത്തുകയും ശക്തമായ താക്കീത് നൽകുകയും ചെയ്ത ജോലിയാണ് സാധ ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങൾ കൊത്തി ഉണ്ടാക്കുക എന്നത്. ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങൾ കൊത്തി ഉണ്ടാക്കുക എന്നത് അല്ലാഹുവിന്റെ പ്രവാചകൻ കർശനമായി നിരുത്സാഹപ്പെടുത്തിയതാണ്, കർശനമായി സമൂഹത്തെ ഉത്ബോധിപ്പിച്ചതാണ് ആ വിഷയം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പല പണക്കാരുടെയും വീടിന്റെ മുമ്പിൽ പോലും ജീവനുള്ള പല ജീവികളുടെയും വസ്തുക്കളുടെയും ഒക്കെ പക്ഷികളുടെയും ഒക്കെ രൂപങ്ങൾ കൊത്തിപ്പണിത് ചെയ്തു വെക്കാറുണ്ട്. ആ ഭാഗത്തേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരില്ലെന്ന് നബിയുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജോലി മോശമാണ് എന്നർത്ഥം. ആ ജോലി മോശമാൻ വിശുദ്ധ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ സംഗതിയാണത്. മാത്രമല്ല, എന്തിനേറെ അനിവാര്യമായ ഘട്ടങ്ങളിലല്ലാതെ ഫോട്ടോ വരക്കൽ പോലും മഹാന്മാരായ പഴയ കാലത്തെ ആലിമീങ്ങൾ. ഇന്നിപ്പോ ഫോട്ടോ സാർവത്രികമായി വന്നോ, ഹജ്ജിന് പോകാൻ ഫോട്ടോ വേണം, പാസ്പോർട്ടിന് ഫോട്ടോ വേണം. അതുകൊണ്ട് ഇന്നത്തെ പണ്ഡിതന്മാർ അങ്ങനെ ഒരു അനിവാര്യതയായതുകൊണ്ട് പലരും ആ വിഷയത്തിൽ മൗനം പാലിച്ചിട്ടുണ്ട്. പഴയ ആലിമീങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കാണാം, വറഇന്റെ ആളുകളായ ആലിമീങ്ങൾ പറഞ്ഞത് ഫോട്ടോ പോലും ഈ ഇനത്തിൽ പെടും എന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും തെറ്റായ രീതിയിലുള്ള ഫോട്ടോകളും ചിത്രങ്ങളും എടുക്കുന്നത് അത് മോശമാണെന്ന് പറയേണ്ടതില്ല. ആ വഴിയിലൂടെയുള്ള സമ്പാദനവും മോശമാണെന്ന് പറയേണ്ടതില്ല. അല്ലാഹു നിഷിദ്ധമാക്കിയ ചിത്രങ്ങൾ എടുക്കുക, അല്ലാഹു നിഷിദ്ധമാക്കിയ രീതിയിലുള്ള ഫോട്ടോകൾ എടുക്കുക, അതും ചിത്തത്താണ്. അപ്പൊ ആ രീതിയിലുള്ള സമ്പാദനം തെറ്റായി മാറുമെന്നർത്ഥം. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം റസൂലുള്ള പറയുകയാണ്, കാന വസ്സാസാ
വസ്ത്ര കച്ചവടക്കാരനായിരുന്നു. മഹാനായ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ മഹാനവർകൾ അറിയപ്പെട്ട കച്ചവടക്കാരനായിരുന്നു. അതുകൊണ്ട് കച്ചവടം നല്ല വൃത്തിയാണ്, നല്ല പ്രവൃത്തിയാണ്. ഹബീബായ നബിയുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഖദീജത്തിന്റെ പിതൃവിനായിരുന്ന അബൂ താലിബിന്റെ കൂടെ കച്ചവടത്തിന് പോയിട്ടുണ്ട്. മഹാനായ റസൂലുള്ള ഖദീജ ബിവി റളിയല്ലാഹു അൻഹയുടെ സ്വത്തുമായി കച്ചവടത്തിന് പോയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ആ വിവാഹ ബന്ധത്തിന്റെ ആലോചന തന്നെ വരുന്നത്. അപ്പൊ കച്ചവടം നല്ല ഏർപ്പാടാണ്, ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചു വേണം കച്ചവടം ചെയ്യാൻ. കച്ചവടത്തിന്റെ സമ്പാദ്യം നല്ലതാണ്, പക്ഷെ അള്ളാഹു നിഷേധിച്ച മടിയിലായിപ്പോഴാലോ? താൻ ഭക്ഷിക്കുന്നതും മക്കൾ ഭക്ഷിക്കുന്നതും കുടുംബം ഭക്ഷിക്കുന്നതും ഹറാമായി മാറും. ഹറാമിലൂടെ ഹറാമകളില്ലാതെ മുളക്കുകളില്ല എന്ന് ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഹറാം ഭക്ഷിക്കുന്ന ആളുകളിൽ നിന്ന് നല്ല സന്താനങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടെന്നാണ് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. റസൂലുള്ള പറയുന്നു, താജിറു സദഖുൽ യമീം മഅ ശുഹദാഇ യൗമൽ ഖിയാമ. അത്താജിറു സദഖുൽ യമീൻ, വിശ്വസ്തനായ സത്യം മാത്രം പറയുന്ന കച്ചവടക്കാരൻ. ഖിയാമത്ത് നാളിൽ ശുഹദാക്കളോടൊപ്പമാണെന്ന് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു ഹദീസ് കേട്ടോളൂ. റസൂലുള്ള പറയുന്നു, അത്താജിറു സദഖുൽ അമീൻ, സത്യവാനായ വിശ്വസ്തനായ സത്യം മാത്രം പറയുന്ന കച്ചവടക്കാരൻ, സത്യം മാത്രം പറയുന്ന കച്ചവടക്കാരൻ. മഅന്നബീന വസ്സിദ്ദീഖീന വസ്സുഹദ, പ്രവാചകന്മാരോടൊപ്പം സിദ്ദീഖീനോടൊപ്പം ശുഹദാക്കളോടൊപ്പമാണ് അയാളുടെ സ്ഥാനമെന്ന് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യപ്പെട്ട സാധനങ്ങളുടെ മെയ്ഡ് ഇൻ ചൈന എന്ന സ്റ്റിക്കർ പറിച്ചിട്ട് മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന് എഴുതിയൊട്ടിക്കുന്നവരുടെ കാലഘട്ടത്തിലാണ് ഈ ഹദീസ്. ഈ ഹദീസിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, കച്ചവടത്തിൽ സത്യസന്ധത മാത്രം പുലപുലർത്തുന്ന ആളുകൾ അവർക്ക് സ്വർഗമുണ്ടെന്ന് മുഹമ്മദു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറയുകയാണ്, അൽ ബൈആനി ബിൽ ഖിയാരി മാ ലം യതഫറഖ. രണ്ടു പേർ കച്ചവടം നടത്തി, ഒരാൾ വാങ്ങുന്നു മറ്റൊരാൾ വിൽക്കുന്നു. ബിൽ ഖിയാരി മാ ലം യതഫറഖ, ആ കച്ചവടം നടത്തി ആ സദസ്സിൽ നിന്ന് പിരിയുന്നതുവരെ കച്ചവടം ആ നടത്തിയ കച്ചവടം നിർത്തലാക്കാനും അത് നടപ്പിൽ വരുത്താനും അവർക്ക് അവകാശമുണ്ട്. അങ്ങനെ രണ്ടുപേരും കച്ചവടം നടത്തിയായി. അവ രണ്ടുപേരും നടത്തിയ കച്ചവടത്തിൽ അവർക്ക് ബർക്കത്തുണ്ടാകും. അവർ രണ്ടുപേരും ചില കാര്യങ്ങൾ മറച്ചു വെക്കുകയും, റിയൽ എസ്റ്റേറ്റ് വ്യാപകമായ കാലഘട്ടമാണിത്, രേഖകൾ പൂഴ്ത്തി വെക്കുക, മോശമായ രേഖകൾ ഉണ്ടാക്കിയിട്ട് കച്ചവടത്തിനടുത്തത് കാണിക്കുക, തന്റെ സ്വത്തല്ലാത്ത സ്വത്ത് കാണിച്ചുകൊണ്ട് കച്ചവടം ചെയ്ത് പണം തട്ടുക. ഓരോന്നും വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല. വളരെ ശ്രദ്ധിക്കണം. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ കച്ചവടത്തിൽ അവരാരെങ്കിലും ആ കച്ചവട വസ്തുവിന്റെ എന്തെങ്കിലും ഒരു ന്യൂനത അവർ മരച്ചു വച്ചാൽ, അവർ കളവ് പറയുകയും ചെയ്താൽ, ശ്രദ്ധിക്കണം റസൂലുള്ള പറയാം, ചിലപ്പോ അവർക്ക് ആ കച്ചവടത്തിൽ ലാഭമുണ്ട എന്ന് വന്നേക്കാം. എന്നാൽ അവർ രണ്ടുപേരും നടത്തിയ കച്ചവടത്തിന്റെ ബർക്കത്തവർക്ക് നഷ്ടപ്പെടുമെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ വഞ്ചനയിൽ കച്ചവടം നടത്തി, ചെടി നടത്തി, കളവ് നടത്തി കച്ചവടം നടത്തിയാൽ കച്ചവടത്തിൽ ലാഭമുണ്ടായി എന്ന് വന്നേക്കാം, പക്ഷെ അതിൽ ബർക്കത്തുണ്ടാവുകയില്ലെന്ന് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം
പൊടി പൊടിച്ച കച്ചവടം നടക്കുകയാണ്. പൊടി പൊടിച്ച കച്ചവടം വളർന്ന് നടന്നും ലാഭങ്ങൾ ഇങ്ങനെ വരുന്നു. അപ്പോഴാണ് അവന്റെ ഭാര്യ മാരകമായ രോഗിയായി മാറുന്നത്. ഭാര്യയ്ക്ക് വേണ്ടി 10 ലക്ഷം ചിലവഴിച്ചു. കച്ചവടത്തിൽ നിന്ന് കിട്ടിയത് 6 ലക്ഷമായിരുന്നു ലാഭം. മുതൽ 4 ലക്ഷവും കൂടെ കൂട്ടിയിട്ട് ഭാര്യയ്ക്ക് ചെലവഴിക്കേണ്ടി വന്നു. അപ്പോഴേക്കാണ് മക്കൾക്ക് രോഗം. അങ്ങനെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അവൻ അനുഭവപ്പെടും. അല്ലെങ്കിൽ സമ്പാദിച്ച സമ്പാദ്യം ഉപകാരപ്പെടാതെ പോകുമെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറയാണ്. അപ്പൊ കച്ചവടം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കണം. റസൂലുള്ള പറഞ്ഞു, അയ്യബീറുൽ ഫാജറ കച്ചവടത്തിൽ കള്ളസത്യം ചെയ്യുക എന്നത് മുൻഫിഖത്തുൽ സിൽഅ അയാളുടെ ചരക്ക് വിറ്റുപോകാൻ ഒരു പക്ഷേ അത് കാരണമായേക്കാം. മുൻഫിഖത്തുൽ കസ്ബി പക്ഷേ അയാളുടെ അധ്വാനത്തിന്റെ ഫലം നഷ്ടപ്പെടുത്തുമെന്ന് ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നിങ്ങൾ വിശദീകരണത്തെ ഓരോന്നും ഉദാഹരണം പറഞ്ഞ് വിശദീകരിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ഞാൻ ഹദീസ് മാത്രം പറഞ്ഞു പോവുകയാണ്. അയാളുടെ അധ്വാനത്തിന്റെ ഫലമില്ലാതെ അത് വന്ന് നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരായ കച്ചവടം റസൂലിനെ പഠിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ചു, നേരായ കച്ചവടം. ഇന്നാ തുയബൽ കസ്ബി ഏറ്റവും നല്ല നല്ല അധ്വാനം നല്ല ഫലം അല്ലെങ്കിൽ നല്ല അധ്വാനത്തിന്റെ ധനം സമ്പാദിക്കുവാനുള്ള ഏറ്റവും നല്ല വഴി കസ്ബുത്തിജാറ കസ്ബുത്തിജാറ കച്ചവടത്തിലൂടെയുള്ള സമ്പാദനം. കസ്ബുത്തുജാർ കച്ചവടക്കാരുടെ സമ്പാദ്യമാണ്. എങ്ങനത്തെ കച്ചവടക്കാരോ അവർ സംസാരിച്ചാൽ സത്യമേ പറയൂ, ഒരു കളവും അവർ കച്ചവടത്തിൽ പറയുകയില്ല. ഞാൻ ഓർക്കുന്നു ചില ആളുകളൊക്കെ എന്നോട് പറഞ്ഞത്, അത് അങ്ങനെ ഒന്നും കച്ചവടം ഇന്ന് നടക്കൂല, കച്ചവടം അങ്ങനെ ഒന്നും ഇന്ന് നടക്കൂല. എന്നാൽ കേട്ടോളൂ, ഹബീബായ നബിയുന റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദീന ഇദാ ഹദ്ദതൂ ലം യക്ദിബ അവർ സംസാരിച്ചാൽ കള്ളം പറയില്ല, സത്യം മാത്രമേ അവർ പറയൂ. അവരെ വിശ്വസിച്ചാൽ അവർ വഞ്ചിക്കുകയില്ല. എനിക്ക് ഇന്ന സാധനം വേണം, ഫസ്റ്റ് ക്വാളിറ്റി സാധനം വേണമെന്ന് പറയാം. അയാളുടെ അടുത്ത് ആ ഫസ്റ്റ് ക്വാളിറ്റി സാധനമില്ല. എന്നിട്ട് അയാൾ രണ്ടാം സെക്കൻഡ് ഹാൻഡ് കൊടുക്കുക. അയാൾക്കറിയാം ഞാൻ ഈ കൊടുക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റിയല്ല. ഒരു കച്ചവടക്കാരന് ഒരാൾ വിശ്വസിച്ചോ, എന്നിട്ട് ആ വാങ്ങാൻ വന്നയാളയാൾ വഞ്ചിച്ചോ. വിശ്വസിച്ചാൽ വഞ്ചിക്കാത്തവരാണവർ. അവർ വാഗ്ദത്തം ചെയ്താൽ നിറവേറ്റുന്നവരാണവർ. ഇന്ന സമയത്ത് ഞാൻ സാധനം എത്തിച്ചു തരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഞാൻ നൽകാമെന്ന് പറഞ്ഞു, എന്നാൽ അത് നിറവേറ്റുന്നവരാണവർ. അവർ വാങ്ങിയാൽ ആക്ഷേപിക്കുകയില്ല. ഇങ്ങോട്ട് വല്ല സാധനം വാങ്ങിയാൽ അവർ ആക്ഷേപിക്കുകയില്ല. അവർ വിറ്റ ഒരു സാധനത്തെ കുറിച്ച് അവർ ഇല്ലാത്ത മധുഹ പറയുകയും ചെയ്യുകയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായില്ല, ഇങ്ങോട്ട് വാങ്ങിയാൽ ആക്ഷേപിക്കില്ല, അങ്ങോട്ട് കൊടുത്താൽ ഇല്ലാത്ത വിശേഷണം പറഞ്ഞ സാധനങ്ങൾ വിൽപ്പന നടത്തുകയും ചെയ്യുകയില്ല. അവന് വല്ല എതിരായി വല്ല സംഗതിയും കച്ചവടത്തിൽ ഉണ്ടായാൽ ലം യുംതിലോ അവന് ആ നട്ടം വക വെച്ചു കൊടുക്കുന്നതിന് അവൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുകയില്ല. നട്ടെന്താണ് അവൻ അത് വെച്ചു കൊടുക്കും. വൈരാകാരലോഹം അവന് വല്ലതും കിട്ടാറുണ്ടെങ്കിൽ അവൻ പ്രയാസപ്പെടുത്തുകയില്ല. കിട്ടാറുള്ള ആളുകൾ അവൻ പ്രയാസപ്പെടുത്തുകയില്ല. അവനാണ് നല്ല കച്ചവടക്കാരൻ. ആ കച്ചവടത്തിലൂടെയുള്ള സമ്പാദ്യമാണ് നല്ല സമ്പാദ്യമെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മളൊക്കെ ചെയ്യാനുള്ള കച്ചവടം ഇതുമായിട്ടൊന്നും തുലനം ചെയ്ത ഇതുമായെന്ന തുലനം ചെയ്യും. ഇതാണ് ഹലാലായ കച്ചവടത്തിന്റെ സമ്പാദ്യമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമായ രീതിയിലൂടെയുള്ള കച്ചവടത്തിലൂടെ ഉണ്ടാകുന്ന സമ്പത്ത്, ആ സമ്പത്ത് കൊണ്ടുണ്ടാകുന്ന മക്കളും ഹറാമിന്റെ മക്കളാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ മക്കൾ ഉപകാരപ്പെടില്ല, മക്കൾ വാപ്പാനെ വിളിക്കും.
മൂസ മഗ്ഫൂറല്ല അയാൾ വൈകുന്നേരം തന്റെ വീട്ടിലേക്ക് തിരിച്ചു ഓടുന്നത് അയാളുടെ എല്ലാ ചെറുപാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട രീതിയിലാണെന്ന് ഹബീബായ നബിയുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശ്രദ്ധിക്കണം കച്ചവടക്കാരുണ്ടാകും ഈ സദസ്സിൽ ഞാൻ ആരെയും ഉദ്ദേശമില്ലല്ലോ പറഞ്ഞത് ദുനിയാവ് ഇന്നോ നാളെയോ ഒക്കെ കഴിയും ആരും ഒന്നും കൊണ്ടുപോകാറില്ല ആരാ ഇവിടെ നിന്ന് കൊണ്ടുപോയത് ആരാളെന്റെ സഹോദരാ ഇവിടെ നിന്ന് കൊണ്ടുപോയത് കേക്കിയ അവരുടെ കൂടെ അവർ സമ്പാദിച്ച സമ്പത്തോ അവരുടെ പ്രിയപ്പെട്ട മക്കളോ ആരും പോയില്ല എല്ലാവരും പോയി ഖബർ വരെ പിന്നെ എല്ലാവരും തിരിച്ചു പോന്നു കൂടെ വല്ലതും പോയെങ്കിൽ അവർ ജീവിതത്തിൽ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ മാത്രമാണെന്ന് അമലുകൾ മാത്രമാണെന്ന് ഹബീബായ നബിയുടെ മുഹമ്മദ് മുസ്തഫ ജീവിതത്തിൽ അവർ സമ്പാദിച്ച സ്വാലിഹായ സൽക്കർമ്മങ്ങൾ മാത്രമാണ് അവരുടെ കൂടെ പോവുക റസൂലുള്ളാഹിന്റെ ഹദീസിന്റെ ആശയമാണ് അല്ലാമായ ഖബാലി വരികളിലൂടെ നമ്മൾ പഠിപ്പിച്ചത് എന്റെ സഹോദര അതുകൊണ്ട് ആരും പിന്നെയോ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും അള്ളാഹു ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നാല് മാസം പ്രായമാകുമ്പോ അള്ളാഹു പറഞ്ഞേക്കുന്ന ആ മലക്കിനോട് അയാളുടെ ഭക്ഷണവും ആയുസ്സും രേഖപ്പെടുത്താൻ അള്ളാഹു കൽപ്പിച്ചതാണ് ആയുസ് തീരുന്നതുവരെ ഭക്ഷണം നൽകും അള്ളാഹു അത് നമ്മുടെ ആരുടെയും ചുമതലയല്ല ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളുടെയും ഭക്ഷണം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട് എന്ന പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് ഹലാല് മാത്രമേ ഭക്ഷിക്കൂ എന്ന ഒരു ദൃഢമായ തീരുമാനമാണ് നമുക്ക് വേണ്ടത് നമുക്കാണെങ്കിലോ നേരത്തെ ഉസ്താദ് ഇവിടെ ഓടി വെച്ച ഹദീദല്ലേ ആദമിന്റെ മകൻ പറയുന്നു മാലി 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 സ്വത്ത് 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 എന്ന രീതിയിൽ അവൻ പരക്കം പായുകയാണ് സ്വത്ത് സ്വത്ത് എന്ന രീതിയിൽ അവൻ പരക്കം പായുകയാണ് വലം ഇല്ല ഏതൊരാളും മരിക്കുന്നതുവരെ ഈ പരാക്രമമാണ് അവന്റെ ജീവിതത്തിൽ എന്ന മുഹമ്മദ് മുസ്തഫ അവൻ മരിച്ചു ഖബറിൽ വെച്ചെങ്കിലേ സമ്പത്തിനോടുള്ള അവന്റെ ആർത്തി തീരൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് ചിന്തിച്ചോളൂ ആഹാരം നഷ്ടപ്പെടുന്ന രീതിയിൽ ആകരുത് സമ്പാദ്യം വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ ഞാൻ അവിടെ ഒരു കളവ് പറഞ്ഞാൽ എനിക്ക് 50,000 ലാഭം കിട്ടാൻ സാധ്യതയുണ്ട് 50,000 കിട്ടിയെന്ന് വന്നേക്കാം അത് ഉപയോഗിക്കാൻ പോലുമുള്ള അവസരം നിങ്ങൾക്കുണ്ടാകണമെന്നില്ല എന്റെ സഹോദര ഒരു പക്ഷേ കളവ് പറഞ്ഞ് കച്ചവടം നടത്തിയാൽ 12 ലക്ഷം ലഭിച്ചു എന്ന് വന്നേക്കാം ആ 12 ലക്ഷത്തിലെ ആദ്യത്തെ തുണ്ട് നീ കൊണ്ടതുകൊണ്ട് വാങ്ങിയ ഭക്ഷണം നിന്റെ വയറിലേക്ക് എത്തുന്നതിന് മുമ്പ് 22 ലക്ഷത്തിന്റെ ഓപ്പറേഷന് നീ വിധേയമാകുന്ന ലോകത്തിനല്ലാഹു നിന്നെ നിന്റെ ശരീരത്തിൽ അല്ലാഹു നൽകി നിന്നെ പരീക്ഷിച്ചേക്കാം ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ വരാവുന്നതാണ് പലരും അനുഭവിക്കുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു തരുമാറാകട്ടെ ഹബീബായ നബിയുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ ഇദാ വഖഅത്തുൽ ലഖ്മത്തുൽ ഹറാമി ഫീ ബത്നി അഹദികും ആരുടെയെങ്കിലും വയറിൽ ലഖ്മത്തുൽ ഹറാമി അഹറാമായ വഴിയിലൂടെ സമ്പാദിച്ച ഒരു പിടി ഭക്ഷണം ആരുടെയെങ്കിലും വയറിലായാൽ കേൾക്കണേ ഒരു
കൂടി ഒരാൾ ഹറാമിലൂടെ സമ്പാദിച്ചാലെന്നല്ല, ഹറാമിലൂടെ ഒരാൾ ഒരു കോരാൾ ഒരു പിടി ഭക്ഷണം സമ്പാദിച്ചത് അയാൾ കഴിച്ചാൽ ഇതാ വഖഅത്തുൽ ഖുമതുൽ ഹറാമി ഫീ ബത്നി അഹദികും ലഹു കുല്ല മലക്കിൻ ഫിൽ അർളി വസ്സമാ, ആകാശഭൂമികളിലെ മുഴുവൻ മലക്കുകളും അവരെ അതത്ത് ചൊണ്ടിക്കൊണ്ടിരിക്കുമെന്ന് നബിയ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ ലാനത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കുക എന്നത് എല്ലാവരും എല്ലാവരും ദൃഢനിശ്ചയം ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഹറാമായ മാർഗമായി കൂടാ, ഹറാമായ മാർഗത്തിൽപ്പെട്ട വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവാൻ, ഞാൻ ഹദീസ് മാത്രം പറഞ്ഞതിന്റെ അർത്ഥമേ പറയുന്നുള്ളൂ, കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം എന്താ സമയമുണ്ടാവും. നിങ്ങൾ അത് തുലനം ചെയ്താൽ മതി അവനവന്റെ ജീവിതവുമായി. അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ